നേച്ചർ ഈസ് ഓൾവേസ് സംതിങ് സ്പെഷ്യൽ. ചുറ്റും കൂറ്റൻ മലനിരകളും ബീസ് നദിയുടെ മനോഹാരിതയും കോടമഞ്ഞു മൂടിയ മണാലി. തണുത്ത് വിറങ്ങലിച്ച ചെനാബ് നദിയിലൂടെ ആ അഡ്വഞ്ചറിന് റെഡിയായി ഞങ്ങൾ പുറപ്പെട്ടു. ദ മോസ്റ്റ് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഓഫ് ദിസ് ട്രിപ്പ്. കാനഡ. 5 വർഷമായി വീടിനെയും വീട്ടുകാരെയും ഒക്കെ വിട്ടിവിടെ. കയറ്റിപ്പിടിക്കേണ്ട സ്വപ്നങ്ങളും കഴിഞ്ഞു പോയ കാലത്തെ സന്തോഷവും സങ്കടം നിറഞ്ഞ നിമിഷങ്ങളും, ഒരു ജോലി, മുൻപോട്ടുള്ള ജീവിതം, അങ്ങനെ പലതും എന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചു. ഇന്ന് ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. എന്താണെന്നറിയോ, ഞാൻ പോവാണ് എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടുകാരുടെ അടുത്തേക്ക്, എൻ്റെ ഇന്ത്യയിലേക്ക്. തനി നാട്ടിൻപുറത്തുകാരിയ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരിക്കലെങ്കിലും നോർത്ത് ഇന്ത്യ കാണണം എന്നുള്ളത്. ചെറുതായിട്ട് എൻ്റെ. അങ്ങനെ ഞാൻ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ഞാൻ ഡൽഹി എത്തുന്ന ദിവസം അവരും ഡൽഹി എത്തും. 5 വർഷത്തിന് ശേഷം അമ്മയും പപ്പയും ഫാമിലിയും ഒക്കെ കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ട് എനിക്ക്. ഈ യാത്രയ്ക്ക് വേറൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. ഞാനൊരാളെ ആദ്യമായിട്ട് കാണാൻ പോവാം. എൻ്റെ ചേച്ചിയുടെ മോളെ, എൻ്റെ ഇസുക്കുട്ടി, മൈ സ്വീറ്റ് ലിറ്റിൽ ഗേൾ. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ഇസുബേബിയാണ് കുറേ പൂക്കളുമായിട്ട് ഓടി വന്നത്. അവളുടെ ആ ചിരി ഞാൻ നോക്കി നിന്നുപോയി. ഫാമിലിയോടൊപ്പമുള്ള ഒരു വെക്കേഷൻ, സന്തോഷം മാത്രം നിറഞ്ഞ കുറേ നിമിഷങ്ങൾ, അതായിരുന്നു ആഗ്രഹം. ഇപ്പം ഞങ്ങളുള്ളത് മണാലിയിലാണ്. ചുറ്റും കൂറ്റൻ മലനിരകളും ബീസ് നദിയുടെ മനോഹാരിതയും ഇവിടുത്തെ കാറ്റിലങ്ങനെ അലിഞ്ഞു പോവുകയാണ് മനസ്സ്. കോടമഞ്ഞു മൂടിയ മണാലി. ഞാൻ ഇഷ്ടപ്പെടുകയാണ് ഈ നാടിനെ. മഴ പെയ്യുന്ന പച്ചപ്പ് നിറഞ്ഞ ഈ മണാലി. സ്വപ്നം കണ്ട ആ യാത്ര തുടങ്ങിയാണ്. ഇപ്പം ഇവിടെ മഴക്കാലമാണ്. എവിടെ നോക്കിയാലും ആപ്പിൾ തോട്ടങ്ങളാണ്. പാകമായി ചുവന്ന് തുടുത്ത് നിൽക്കുന്ന ആപ്പിൾ. ഞങ്ങളൊക്കെ കൂടി ആപ്പിൾ തോട്ടത്തിൽ കയറി ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഈ മണാലിക്കൊരു പ്രത്യേകതയുണ്ട്. ഏത് സീസണിൽ വന്നാലും ഇവിടെ നഷ്ടം വരില്ല. മഞ്ഞുകാലമായാലും മഴക്കാലമായാലും വേനലായാലും വസന്തമായാലും ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഓരോ സീസണിലും വ്യത്യസ്തമായ കാഴ്ചകൾ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട്. മഞ്ഞുകാലം വരാൻ പോകുന്നുണ്ടാവും. വെള്ളമൊക്കെ വളരെ കുറവാണ്. ഇതാണ് സാഗു വാട്ടർഫോൾ. എത്ര ഉയരത്തിൽ നിന്നാണ് വെള്ളം വരുന്നത്. ആ മലയിടുക്കിലൂടെ ഒഴുകി വരുന്നത് കണ്ട ഒരു രക്ഷയില്ല. കുറച്ചുകൂടി വെള്ളമൊക്കെ ഉള്ള സമയത്തായിരുന്നേ പൊളിച്ചേനെ.
ഇതാണ് റോത്തങ് പാസിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ നിന്ന് പാസ് എടുത്ത് വേണം മുന്നോട്ട് പോകാൻ. ഞങ്ങൾ വന്ന വണ്ടിയുടെ ഡ്രൈവർ പാസ് എടുക്കാൻ പോയ സമയം കൊണ്ട് ഞങ്ങൾ ഈ ഏരിയയൊക്കെ ഒന്ന് കറങ്ങി. എന്ത് ഭംഗിയാണ് ഇവിടുത്തെ മലനിരകൾ കാണാൻ. ഉഫ്, ആ പച്ചപ്പും ആകാശവും മേഘക്കൂട്ടങ്ങളും ഒക്കെ കാണുമ്പോൾ ഒരു 3D ഫോട്ടോ കാണുന്ന പോലെയാണ്. കുന്നുകളും ചെറിയ ചെറിയ അരുവികളും ഒക്കെ താണ്ടി ഈ യാത്ര അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് ഏറ്റവും അതിശയം തോന്നിയ ഒരു കാര്യം ഈ 13,058 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റോത്തങ് പാസിലേക്കും അതിന് മുകളിലേക്കുമൊക്കെ സൈക്ലിസ്റ്റുകൾ എത്രയാ പോകുന്നതെന്നാണ്. ഇത്രയും ഉയരത്തിലേക്ക് സൈക്കിളൊക്കെ ചവിട്ടി കയറാൻ അവരെടുക്കുന്ന എഫേർട്ടിന് കൊടുക്കണ ഒരു ഹാറ്റ്സ് ഓഫ്. അങ്ങനെ നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ എത്ര ചുള്ളമരല്ലേ നോൺ ഗിയർ സൈക്കിളൊക്കെ ചവിട്ടി ലേ ലഡാക്ക് വരെയൊക്കെ പോകുന്നത്. കോടമഞ്ഞ് അണിഞ്ഞു നിൽക്കുന്ന മറ്റൊരു വാട്ടർഫോൾ. നേച്ചർ ഈസ് ഓൾവേസ് സംതിങ് സ്പെഷ്യൽ. സ്വർഗത്തേക്ക് വന്നിട്ടുമോ അങ്ങനെ തോന്നുന്നു ഈ താഴ്വരയും മലനിരകളും ഒക്കെ കാണുന്നു. ഓരോ മൊമെൻറ്റിലും ഓരോ തരം എക്സൈറ്റ്മെൻറ്റ്സാണ് ഹിമാചൽ തരുന്നത്. ഒരു സമയത്ത് കൂറ്റൻ മലനിരകളാണെങ്കിൽ ഇപ്പോൾ റോഡരികിലേക്ക് ചേർന്ന് നിൽക്കുന്ന മരങ്ങളാണ്. അതിന് നടുവിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ കിട്ടുന്ന ആ ഫീൽ ഒരു രക്ഷയില്ല. മരങ്ങൾ കഴിഞ്ഞാൽ മലനിരകൾ, താഴ്വാരങ്ങൾ, പാറക്കെട്ടുകൾ. ഇതിനിടയിലൂടെ ഞങ്ങൾക്കത് ആസ്വദിക്കാനുള്ള സാവകാശം തന്ന് ഞങ്ങളെ കൊണ്ടുപോകുന്ന ഡ്രൈവർ പ്രോയ്ക്ക് കൊടുക്കണം ഒരു കുതിരപ്പാറ. എൻ്റെ അമ്മേ, ഇതെന്താ സ്വർഗോ! ഈ കോടമഞ്ഞിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന റോഡിലൂടെ വണ്ടികൾ കയറി വരുന്നതും മേഞ്ഞു നടക്കുന്ന പശുക്കൂട്ടങ്ങളും, സ്വർഗത്തേക്കാൾ സുന്ദരം എന്നൊക്കെ പറയാം ഹിമാചലിൻ്റെ മറ്റൊരു വശ്യ സൗന്ദര്യം.
അങ്ങനെ നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ടാണ് മഞ്ഞ് കാണുന്നത്. മഞ്ഞുകാലം അല്ലാത്തത് കൊണ്ടാണ് അത്ര മഞ്ഞൊന്നും ഇല്ല കേട്ടോ. ഈ ക്ലൈമറ്റിൽ മഞ്ഞ് പ്രതീക്ഷിച്ച് ആരും ഇങ്ങോട്ട് വണ്ടി കയറാറില്ല. ആൾക്കാരൊക്കെ ചവിട്ടി ആകെ ചെളി പിടിച്ച് കിടക്കുന്ന പോലെയുണ്ട്. കാനഡയിൽ 5 വർഷം ജീവിച്ചത് കൊണ്ടാവും ഈ മഞ്ഞ് എനിക്കത്ര അതിശയമായിട്ട് തോന്നിയില്ല. ബട്ട് ഇവരുണ്ടല്ലോ, അനിയനും വൈഫും ഒക്കെ, അവർക്കത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അവരുടെ മുഖത്തത് കാണാനും ഉണ്ട്. ഈ യാത്രയിൽ ഞങ്ങൾ പോയതിൽ ഏറ്റവും പിക്ക് പോയിന്റ് ഇതായിരുന്നു, റോത്തങ് പാസ്. സമുദ്രനിരപ്പിൽ നിന്ന് 13,058 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലാഹോളിനെയും സ്പിറ്റി വാലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോത്തങ് പാസ്. കുളുവിനെയും ലാഹോളിനെയും സ്പിറ്റിയുമായി കണക്ട് ചെയ്ത് ലേയിലേക്ക് ഒരു ആക്സസ് കൂടിയുണ്ട് റോത്തങ് പാസ് കൊടുക്കുന്നത്. ബട്ട് ഇപ്പോൾ അടൽ ടണൽ വന്നതോടുകൂടി ലേ പോകേണ്ടവർക്ക് റോത്തങ് പാസ് കടക്കേണ്ട ആവശ്യമില്ല. സ്കീയിങ്, യാക്ക് റൈഡിങ് ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിനോദങ്ങൾ. ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ തണുപ്പുണ്ടായിരുന്നത് ഇവിടെയാണ്. തണുപ്പുണ്ടാവില്ല എന്ന് കരുതി ഒരു ജാക്കറ്റ് പോലും ഞങ്ങൾ എടുത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് കുറച്ചു നേരം അവിടെ നിന്നിട്ട് വേഗം ഓടി വണ്ടിയിൽ കയറി. ഈ യാത്രയിൽ ഞാൻ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്നത് സിസു വാലി കാണാനാണ്. അവിടേക്കുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളും അത്രയും മനോഹരമാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അവിടെ പോയപ്പോൾ കിട്ടിയ എക്സ്പീരിയൻസും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കോടമഞ്ഞ് മൂടിയ വഴികൾ, അതിങ്ങനെ പിന്നിട്ട് പോകുമ്പോൾ കാഴ്ചകളുടെ വശ്യതയിലേക്ക് നമ്മളങ്ങനെ അലിഞ്ഞു ചേരും. ഒരു വശത്ത് താഴ്വരയും അതിനപ്പുറത്ത് കുന്നുകളും അതിനുമൊക്കെ മുകളിലായി ആരോ വരച്ച് ചേർത്ത പോലെ മേഘക്കെട്ടുകളും, പിന്നെ ഈ താഴ്വരയിൽ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ചെമ്പരിയാടിയും പറ്റങ്ങളും എല്ലാം കാണുമ്പോൾ ആർക്കായാലും മനസ്സിലൊരൽപ്പം സാഹിത്യമൊക്കെ വന്നു പോകും. അതൊരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. ഇതെല്ലാം കടന്ന് സിസു വാലി ലക്ഷ്യം വെച്ച് യാത്ര തുടരുമ്പോഴും ആ മേഘക്കൂട്ടങ്ങൾ ഞങ്ങളെ പിന്തുടരുന്നുണ്ടായിരുന്നു.
ദാ ഈ കാണുന്ന പാലം കടന്നാൽ ഞാൻ കാണാൻ കൊതിച്ച സിസു വാലിയായി. ഇവിടുത്തെ വീടുകളും കൃഷിയിടങ്ങളും ഒക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇവരുടെ പ്രധാന ഉപജീവന മാർഗവും കൃഷിയാണ്. ഒരു മുഴുവൻ ദിവസം ചിലവഴിച്ച് കാണാൻ മാത്രമുണ്ടെന്ന് വേണം പറയാൻ സിസു വാലി. ഇന്നത്തെ യാത്രയിൽ ഒരു വേറിട്ട എക്സ്പീരിയൻസ് തന്നെയായിരുന്നു റിവർ റാഫ്റ്റിംഗ്. ഐ സ്വെയർ ദിസ് വിൽ ടേക്ക് യു ടു എ ഡിഫറെൻറ്റ് ലെവൽ ഓഫ് എക്സൈറ്റ്മെൻറ്റ്. തണുത്ത് വിറങ്ങലിച്ച ചെനാബ് നദിയിലൂടെ ആ അഡ്വഞ്ചറിന് റെഡിയായി ഞങ്ങൾ പുറപ്പെട്ടു. എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തതിൽ ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് തന്നൊരു അഡ്വഞ്ചർ റിവർ റാഫ്റ്റിംഗ് തന്നെയാണ്. ബോട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ അതിലെ ആൾ ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് എല്ലാം തന്നു. പുള്ളി പറയുമ്പോൾ തുഴയണം, നിർത്താൻ പറയുമ്പോൾ നിർത്തണം എന്നൊക്കെ. പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ വെള്ളത്തിൽ പോകുന്ന പുള്ളിക്കാരൻ വളരെ ലാഘവത്തോടെ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നെഞ്ചൊന്നിടിച്ചു. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും നീന്തലറിയില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് പുള്ളിയെ വിശ്വസിച്ച് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങിറങ്ങി. ആ തീരുമാനം കറക്റ്റായിരുന്നു എന്ന് റാഫ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ തോന്നി. ഒരേ സമയം പേടിയും ത്രില്ലും ഒരുമിച്ച് വന്നാൽ എങ്ങനെയുണ്ടാവും? അതായിരുന്നു റിവർ റാഫ്റ്റിങ്ങിൻ്റെ എക്സ്പീരിയൻസും. അടിപൊളിയാണ് ഈ എക്സ്പീരിയൻസ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇവരൊക്കെ ഇങ്ങനൊരു അഡ്വഞ്ചർ ചെയ്യുന്നതും. ആദ്യം ബോട്ട് മുന്നോട്ട് പോകുമ്പോൾ പേടിച്ചെങ്കിലും പോകെ പോകെ അത് ത്രില്ലിംഗ് ആയിരുന്നു. പുള്ളിക്കാരൻ്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ബോട്ട് തുഴഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടിയതോടുകൂടി ഞങ്ങൾക്ക് പേടിയൊക്കെ മാറി. ദ മോസ്റ്റ് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഓഫ് ദിസ് ട്രിപ്പ് എന്നെനിക്ക് തോന്നി. Forward! Forward! Faster!
ലൈഫിൽ എന്തൊക്കെയോ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടായി എന്ന് തോന്നിയപ്പോൾ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു എന്ന് വേണം പറയാൻ. അവസാനം കരയ്ക്കെത്താനായപ്പോൾ പുള്ളി ഞങ്ങളുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അഭിപ്രായമൊക്കെ ചോദിച്ചു. ഞങ്ങളുടെ കൂടെ പുള്ളിയും എടുത്തൊരു ഫോട്ടോ. ഇന്നത്തെ യാത്രയിൽ എല്ലാവരും ഒന്ന് ഉഷാറായത് റിവർ റാഫ്റ്റിംഗ് കഴിഞ്ഞപ്പോഴാണെന്ന് വേണം പറയാൻ. ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ ഞങ്ങളെയും കാത്ത് വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് നിൽപ്പുണ്ട്. പിന്നെ ജീവൻ തിരിച്ചു പിടിച്ച സന്തോഷത്തിൽ നിൽക്കുന്ന ഞങ്ങളുടെ കാര്യം പറയണം. നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയ സന്തോഷം ഞങ്ങളും ഡാൻസൊക്കെ കളിച്ചങ്ങ് പൊളിച്ചു. ഡാൻസൊക്കെ കഴിഞ്ഞ് വണ്ടി കയറാൻ നേരത്തതാ അടുത്ത പണി. എടുത്ത സാധനം എടുത്തെടുത്ത് തിരിച്ചു വെക്കണ്ടേ മക്കളെന്നും പറഞ്ഞ് ബോട്ടിലെ ചേട്ടൻ ബോട്ട് പൊക്കി വണ്ടി കയറ്റണം. ഇത് ആരോടാ ഈ പറയുന്നത്? ഞങ്ങളോടോ ദാസ എന്ന വീട്ടിൽ ഞങ്ങളൊക്കെ കൂടി അത് പൊക്കി വണ്ടിയിൽ കയറ്റി. അവിടുന്ന് റോഡ് വഴി നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഞങ്ങളുടെ വണ്ടിയുടെ അരികിലേക്ക് പോയി. റിവർ റാഫ്റ്റിങ്ങിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അപ്പോഴും ഞങ്ങളെ വിട്ട് പോയിട്ടില്ല. അവിടെ എത്തിയിട്ടും പുള്ളി പാട്ടൊക്കെ വെച്ച് ഞങ്ങളൊരുമിച്ചൊരു ഡാൻസൊക്കെ കളിച്ചു. എല്ലാവരും ഹാപ്പി. അങ്ങനെ അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഈ അടുത്തായി സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്ത അദാൽ ടണലാണ് അടുത്ത ബോംബ് മൊമെൻറ്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ 10,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിംഗിൾ ട്യൂബ് ടണൽ ഹൈവേ. 9.02 കിലോമീറ്ററാണ് ലെങ്ത്. ഒരു വേൾഡ് റെക്കോർഡ് അടിച്ച സ്ഥലത്തൂടെയാണല്ലോ പോകുന്നതെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ അദാൽ ടണലും പിന്നിടുകയാണ്. എല്ലാവരും ഏതാണ്ട് ക്ഷീണിച്ച അവസരമായിരുന്നു. അങ്ങനെ ഇന്നത്തെ യാത്ര അവസാനിച്ചു. ഞങ്ങളൊരു ചെറിയ ഫുഡൊക്കെ അടിച്ച് റൂമിലേക്കും പോയി. ഈ യാത്രയിൽ ഞാൻ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നത് ഈ അഡ്വഞ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പാരാഗ്ലൈഡിങ്. ആദ്യത്തെ ടേക്ക് ഓഫ് തന്നെ അഗാധമായ കൊക്കയുടെ മുന്നിലേക്ക് ഞാനും പൈലറ്റും കാലിടറി നിലത്ത് വീണു. ശ്വാസം നിലിച്ചു പോയ നിമിഷം.